ദേവസ്വം ആക്ടിൽ വ്യവസ്ഥയുണ്ട്. ഭക്തജനങ്ങൾക്ക് വേണ്ടിയോ ക്ഷേത്രത്തിന് വേണ്ടിയോ അല്ലാതെ ആ പണം പ്രയോജനപ്പെടുത്തരുത്, ഉപയോഗപ്പെടുത്തരുത് എന്നുള്ളത് ക്ഷേത്രത്തിന്റെ ദേവസ്വം ആക്ടിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതി പലവട്ടം റൂളിംഗ് നൽകിയിട്ടുണ്ട്, പണം ദുരുപയോഗം ചെയ്യരുതെങ്കിൽ മാറ്റരുത്, ഫണ്ട് വക മാറ്റരുത് എന്നുള്ളത്. ഇതിനെല്ലാം പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഒരു അഡ്വക്കേറ്റ് കൂടിയായ ശ്രീ മോഹൻദാസ് 5 കോടി രൂപ സർക്കാരിലേക്ക് ദേവസ്വം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുണ്ട്. ഭക്തരുടെ പണം ഭക്തർക്കുള്ളതാണ് എന്ന് വിളംബരം ചെയ്തുകൊണ്ടാണ് ഈ പ്രതിഷേധ സമരം ഞങ്ങൾക്ക്. ഇവിടെ ചിന്തിക്കുക, കൊറോണ കാലത്ത് ദുരിതം കത്തിക്കൊണ്ട് ഇതിന് മറയിടണ്ട ആരും. കൊറോണ കാലത്തുള്ള ദുരിതം പോലെ തന്നെ ഇവിടുത്തെ ഭക്തജനങ്ങൾ ഏറെ ദുരിതത്തിൽ പലപ്പോഴും കഴിഞ്ഞപ്പോഴും ഗുരുവായൂർ ക്ഷേത്ര ഫണ്ട് തുറന്നിട്ടില്ലല്ലോ, ഭണ്ഡാരം ഭക്തന് വേണ്ടി തുറന്നിട്ടില്ലല്ലോ. ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിയിൽ അന്നം തെച്ച ആയിരക്കണക്കിന് ഉണ്ണിക്കണ്ണന്മാർ ഒരുള്ള ചോറുണ്ണാൻ വഴിയില്ലാതെ ജീവിക്കുമ്പോൾ അവർക്ക് നാഴി കഞ്ഞു കൊടുക്കാൻ എന്നെങ്കിലും ആ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പന്റെ തിരുമുന്നിൽ വാർദ്ധക്യകാലം